സോ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആദ്യത്തെ ജർമ്മനിയിൽ വന്നിട്ടുള്ള ഫസ്റ്റത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇത്തിരി സ്പെഷ്യലാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ വന്ന സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്, 13 പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മലയാളി ഫാമിലി ഉണ്ട്, അപ്പോൾ അവരെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരുങ്ങി കഴിഞ്ഞു ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ 9:00-ക്കാണ് പരിപാടി. അപ്പോൾ നമുക്ക് അവിടെ പോയിക്കാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ റൂമിലേക്ക് പോവാണ്. നമ്മൾ അടിയിൽ ഇത്തിരി ഫോട്ടോസ് എടുക്കാൻ വേണ്ടി താഴേക്ക് പോയതാണ്. ഗൈസ്, അപ്പോൾ ഇതാണ് ഇവിടെ പരിപാടി. നമ്മളിവിടെ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ റൂം. ഞാൻ ഒരു അപ്പാർട്ട്മെന്റ് ടൂർ വേറെ ചെയ്യാം. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തിരി പേര് ഇവിടെ നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മളിപ്പോ ഇവിടെ ഇത്തിരി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹെലന്റെ ബർത്ത്ഡേക്ക് കേക്കില്ലാത്ത ബർത്ത്ഡേ ആണ് പോയി ആഘോഷിക്കുന്നത്. ഗൈസ്, ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് സെർച്ച് ചെയ്തോണ്ടിരിക്കുകയാണ് ഉൽക്ക വീടുണ്ടോന്ന്. ഞങ്ങളുടെ ഇവിടെ ഒരു കൊമറ്റ് പാസ് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് നോക്കുകയാണ്. പക്ഷെ ഇതുവരെയായിട്ട് ഒന്നും വന്നിട്ടില്ല. ഓളാക്കിയല്ലോ.
Happy birthday. This is our very great correct. Thank you.